ലൈറ്റ് ഓക്കെ അല്ലേ ഇവിടെ അനു ഇത് ഒരു ബ്രോസ്റ്റിന്റെ ആഡാ. ഇവിടെ ടേബിളിലേക്ക് ഒരാളൊരു ഇതിൽ ബ്രോസ്റ്റ് കൊണ്ടുവയ്ക്കും. അതിന് ഒരു ബ്രോസ്റ്റ് എടുക്കുക, ആ ബ്രോസ്റ്റ് എടുത്ത് കടിക്കുക. ആ കടിക്കുന്ന ഫീല്, ആ ക്രഞ്ചിനെസ്, അതൊക്കെ ഓഡിയൻസിന് കിട്ടണം. എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്രഞ്ചിഫൈ യുവർ ഡേ. അത് ക്യാമറ നോക്കി പറയാം. പക്ഷേ എല്ലാ ബ്രോസ്റ്റും ഒരേ ടേസ്റ്റ് അല്ലേ? എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യും. ഓക്കെ, റോൾ ക്യാമറ ആക്ഷൻ. ഞാൻ ഡയലോഗ് പറയാൻ മറന്നു അല്ലേ? എന്നൊരു ടേക്ക് കൂടി പോവാ, ഒരു പ്ലേറ്റ് കൂടി പോകട്ടെ.